ഇന്ന് പൊതുവെ കുട്ടികളിലും മുതിർന്ന ആൾക്കാരിലും ഒരുപോലെ കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് ചുമ വന്നു കഴിഞ്ഞാൽ മാറാത്ത അവസ്ഥ. ഇത് ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ കൊണ്ടും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ മാറാതിരിക്കാം. ഇതിൽ ഒന്നാമത്തേത്, നിങ്ങൾ സ്ഥിരമായിട്ട് പാലുൽപ്പന്നങ്ങളോ ചോക്ലേറ്റ്, തണുത്ത ഭക്ഷണ സാധനങ്ങൾ എന്നിവ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ചുമ വിട്ടുമാറില്ല. ഫാനിന്റെ അടിയിൽ നേരെ താഴ്ഭാഗത്ത് കിടക്കാതിരിക്കുക. AC ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ തണുപ്പ് കുറച്ച് ഉപയോഗിക്കുക. പൊടി, പുക എന്നിവയുള്ള സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക. നിങ്ങൾ ലേറ്റ് നൈറ്റോ ഒരു 6 മണിക്ക് ശേഷം കുളിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ദുശീലം ഒഴിവാക്കുക.